ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇൻഷോർട്ട് വ്ലോഗ്സ്. ഇന്ന് നമ്മൾ എന്നത്തെയും പോലെ ഷൂട്ടിംഗ് ലൊക്കേഷൻ വീഡിയോയോ ഒരു ചാലഞ്ച് വീഡിയോയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നമ്മൾ ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. നമുക്ക് അൺബോക്സ് ചെയ്യാം. പേപ്പറുകളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം. നമ്മളൊരു പുതിയ മൈക്ക് മേടിച്ചിരിക്കുകയാണ് നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട്. നമ്മൾ കാണിച്ചു തരാം. ഇതാണ് സാധനം. നല്ല മൈക്കാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഞാൻ ചെക്ക് ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. ഏറ്റവും ലോ ബഡ്ജറ്റിൽ സാധാരണ വ്ളോഗർമാർക്കൊക്കെ പറ്റിയൊരു മൈക്കാണിത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.